ബഹിരാകാശത്ത് വെച്ച് ഒരാൾ മരണപ്പെട്ടാൽ ആ ശവശരീരത്തിന് എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനെക്കുറിച്ചാണ് 1-2-3 ഫാക്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. മനുഷ്യൻ ഭൂമിയും ആകാശവും കടന്ന് ബഹിരാകാശ യാത്ര നടത്തുന്ന കാലഘട്ടമാണിത്. ഭൂമിക്ക് പുറത്ത് മനുഷ്യവാസം സാധ്യമാക്കാനുള്ള പരീക്ഷണങ്ങളും പരിശ്രമങ്ങളും വിജയത്തിലെത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ അപ്പോഴും ചില സംശയങ്ങൾ ബാക്കിയാവുന്നു. ഭൂമിയിലെ പോലെ ബഹിരാകാശത്തും എല്ലാം സാധ്യമാണോ? ജീവനുള്ള ഒരാൾക്ക് ഭൂമിയിൽ കഴിയുന്നതെല്ലാം അവിടെയും സാധിക്കും. എന്നാൽ ബഹിരാകാശ യാത്രക്കിടയിലോ അവിടെ സഞ്ചരിക്കുന്ന സമയത്തോ ഒരു വ്യക്തിക്ക് മരണം സംഭവിച്ചാലോ കൂടെ യാത്ര ചെയ്യുന്ന മറ്റുള്ളവർക്ക് അത് മാനസികമായി വെല്ലുവിളികളായി ഭവിച്ചേക്കാം. സഹയാത്രികന്റെ നിർജ്ജീവമായ ശരീരവുമായി അതിസാഹസികമായ ഈ യാത്ര പൂർത്തിയാക്കുക എന്നത് അതീവ ദുഷ്കരമായതാണ്. ഈ ഘട്ടത്തിൽ കൃത്യമായ മാർഗങ്ങളിലൂടെ ശവശരീരങ്ങൾ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ആ മൃതദേഹം എന്താണ് ചെയ്യാൻ കഴിയുക, അതിന് കൃത്യമായ ഒരു മാനദണ്ഡം ഇതുവരെയില്ല. അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ തത്സമയമുണ്ടാകുന്ന കമാൻഡർക്കാണ് തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം. ഒരാൾ ബഹിരാകാശ യാത്രക്കിടയിൽ മരണപ്പെട്ടാൽ ഏറ്റവും വെല്ലുവിളി ആ മൃതദേഹം അഴുകാതെ സൂക്ഷിക്കുക എന്നതാണ്. കാരണം മൃതദേഹത്തിലെ താപനിലയിൽ കുറവ് വരുമ്പോൾ അവിടെ ബാക്ടീരിയകൾ പ്രവർത്തനം തുടങ്ങുന്നു. കുറച്ചു സമയത്തിന് ശേഷം അസഹ്യമായ ദുർഗന്ധം വമിക്കാൻ തുടങ്ങുന്നു. ഇത് തടയാൻ ഒരേയൊരു മാർഗം ബാക്ടീരിയയുടെ വളർച്ച തടയുക എന്നതാണ്. അതിന് ഒരു മാർഗം കണ്ടുപിടിച്ചിരിക്കുന്നത് സ്വീഡിഷ് രാജാക്കാരാണ്. അവരുടെ സിസ്റ്റം അതിശക്തമായ തണുപ്പ് നിലനിർത്തുകയും അതിനാൽ മൃതദേഹത്തിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന് വലിയ അളവിൽ ലിക്വിഡ് നൈട്രജൻ ആവശ്യമാണ്. അത് ബഹിരാകാശത്ത് ലഭ്യമാവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നേക്കാം. ഈ അവസ്ഥകളിൽ മറ്റൊരു ഉപായം അതിശൈത്യമുള്ള ഭാഗത്ത് മൃതദേഹം സൂക്ഷിക്കുക എന്നതാണ്. ബഹിരാകാശത്ത് ഏതാണ്ട് -35 ഡിഗ്രി തണുപ്പുള്ള ഭാഗമെന്ന് പറയുന്നത് സൂര്യന് എതിർദിശയിലാണ്. അവിടെ ബാക്ടീരിയകൾക്ക് വളരാനുള്ള ഒരു തരത്തിലുള്ള സാഹചര്യവുമില്ല. ഭൂമിയിലെ പോലെ ചന്ദ്രനിലും മണ്ണുണ്ടെങ്കിലും ശവശരീരങ്ങൾ കുഴിച്ചിടുക എന്നത് അപ്രായോഗികമാണ്. കാരണം ബാക്ടീരിയയുടെ സാന്നിധ്യം ബഹിരാകാശത്തെ അപ്പാടെ കുഴപ്പത്തിലാക്കിയേക്കാം. ബഹിരാകാശ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് വിടുകയാണെങ്കിൽ മൃതദേഹം വാഹനത്തിന്റെ അതേ സഞ്ചാരപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇത് പിന്നീടുള്ള ബഹിരാകാശ ദൗത്യങ്ങളെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ബഹിരാകാശ സഞ്ചാരത്തിൽ മരണം സംഭവിച്ചാൽ ആ മൃതദേഹങ്ങൾ എന്തു ചെയ്യണമെന്നതിന് പൂർണമായ ഒരു പരിഹാരം ലഭ്യമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീടൊരു മാർഗം ശവശരീരം ഒരു ബാഗിൽ പൊതിഞ്ഞ് ബഹിരാകാശ വാഹനത്തിന് പുറത്തുവച്ച് ശീതീകരിക്കുന്നു. ഐസ് പാളികൾ പോലെ മരവിച്ച മൃതദേഹത്തെ റോബോട്ട് സംവിധാനങ്ങളുടെ സഹായത്തോടെ വൈബ്രേറ്റ് ചെയ്ത് നമ്മൾ ചിതാഭസ്മം എന്ന് പറയുന്ന തരത്തിലുള്ള പൊടി രൂപത്തിലാക്കുകയും ചെയ്യുന്നു. ഇതും പ്രായോഗികമായി എത്രത്തോളം ഫലപ്രദമെന്ന് പറയാൻ കഴിയുകയില്ല. ശവശരീരങ്ങൾ ബാക്ടീരിയ കടക്കാത്ത രീതിയിലുള്ള സ്വീഡിഷ് രാജ്യത്തിന്റെ സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ശീതീകരിച്ച് സൂക്ഷിക്കുക എന്നത് മാത്രമാണ് കുറച്ചെങ്കിലും പ്രവർത്തനക്ഷമമാക്കുവാൻ സാധിക്കുന്നത്. ഇതുവരെ ബഹിരാകാശ ദൗത്യത്തിനിടയിൽ വെച്ച് ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ലാത്തതിനാൽ ഇതിനെന്താണ് യഥാർത്ഥ പരിഹാരമെന്നത് കൃത്യമായി പറയാൻ സാധിച്ചിട്ടില്ല. വരും നാളുകളിൽ ബഹിരാകാശ യാത്രകളും ബഹിരാകാശ ജീവിതങ്ങളും ശീലമാക്കുന്ന ഒരു കാലത്ത് പ്രതികൂല സാഹചര്യങ്ങൾ നേരിടാൻ മാർഗങ്ങൾ കണ്ടെത്തേണ്ടി വരും.